നമസ്കാരം. കേരളം വീണ്ടും തീവ്രവാദ സാന്നിധ്യം കൊണ്ട് അപകടത്തിലേക്ക് എന്ന സൂചന നൽകിക്കൊണ്ട് കർണാടക ഇന്റലിജൻസ്. പാകിസ്ഥാനിലേക്ക് പോകുന്നതിനായി 12 തീവ്രവാദികൾ ആലപ്പുഴയിൽ എത്തിയതായി കർണാടക ഇന്റലിജൻസ് കേരള പോലീസിനെ അറിയിച്ചു. രണ്ട് ബോട്ടുകളിലായി പാകിസ്ഥാനിലേക്ക് പോവുകയാണ് ഇവരുടെ ലക്ഷ്യം. കടൽ മാർഗം ആലപ്പുഴയിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ കേരള കർണാടക തീരദേശ അതിർത്തികളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധന ശക്തമാക്കാൻ പോലീസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദക്ഷിണ കന്നഡ, ഉഡുപ്പി തുടങ്ങിയ സ്ഥലങ്ങളിലെ തീരദേശങ്ങളും ജാഗ്രതയിലാണ്. ശ്രീലങ്കയിലെ പള്ളിയിൽ 2019 ഭീകരർ നടത്തിയ സ്ഫോടനത്തിന് ആസൂത്രണം നടന്നത് കേരളത്തിലാണെന്ന കേന്ദ്ര ഇന്റലിജൻസും ആർമി ഇന്റലിജൻസും കണ്ടെത്തിയിരുന്നതാണ്. കള്ളക്കടത്ത്, ലഹരിമരുന്ന് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് അടുത്ത നാളുകളായി നടന്ന കേസുകളുടെ അന്വേഷണം എത്തിയത് പാങ്ങോട് സൈനിക കേന്ദ്രത്തിന് ചുറ്റുമായി താമസിച്ചിരുന്നവരിലേക്കായിരുന്നു. ശ്രീലങ്കയിൽ നിന്നും മത്സ്യബന്ധന ബോട്ടുകളിൽ ഒരു സംഘം കഴിഞ്ഞ ദിവസം കേരളത്തിൽ പ്രവേശിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് ശരിവെച്ചുകൊണ്ട് ഇപ്പോൾ 12 തീവ്രവാദികൾ ആലപ്പുഴയിൽ എത്തിയതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ശ്രീലങ്കയിൽ നിന്നുള്ള സംഘം പാകിസ്ഥാനിലേക്ക് കടക്കാൻ കേരളം ഇടത്താവളം ആക്കിയേക്കാം എന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പോലീസ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രത്യേക പരിശോധനയ്ക്കും നിർദ്ദേശമുണ്ട്. തീരദേശത്ത് മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളോട് സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മംഗളൂരു ഉൾപ്പെടെ കർണാടകയുടെ പടിഞ്ഞാറൻ തീരത്തും ജാഗ്രത പാലിക്കണമെന്ന് ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഉറിയിലെ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് സമാനമായ ആക്രമണത്തിന് പോലും സാധ്യത ഉള്ളതായി ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള പലരും സൈനിക കേന്ദ്രത്തിന് സമീപമുള്ള പൂജപ്പുര, ജഗതി, ഇലിപ്പോട്, ഇടപ്പഴഞ്ഞി, തിരുവല എന്നിവിടങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധനകൾ തുടങ്ങിക്കഴിഞ്ഞു. തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ കോസ്റ്റൽ പോലീസും പരിശോധനകൾ നടത്തിവരുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലകളിലും പരിശോധന ശക്തമാക്കും. ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു സംഘം കൊച്ചി വഴി പാകിസ്ഥാനിലേക്ക് പോകുന്നുവെന്ന ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയതെന്ന് ആലപ്പുഴ സ്പെഷ്യൽ ബ്രാഞ്ച് അറിയിച്ചു. കടൽ മാർഗമോ കരമാർഗമോ അത്തരത്തിൽ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള സാധാരണ നടപടിക്രമം മാത്രമാണ് ഇത് എന്നാണ് ഈ ജാഗ്രതാ നിർദ്ദേശത്തെക്കുറിച്ച് ഇവർ പറയുന്നത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് വേണ്ടി സ്പെഷ്യൽ ബ്രാഞ്ച് എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും ഓഗസ്റ്റ് 27 നൽകിയ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ശ്രീലങ്കൻ പൗരന്മാരായ 13 ആൾക്കാർ ശ്രീലങ്കയിൽ നിന്നും ബോട്ട് മാർഗം ഇന്ത്യൻ തീരത്തേക്ക് എത്തി. ഇവർ കരമാർഗമോ ജലമാർഗമോ ആലപ്പുഴ ജില്ല വഴി കൊച്ചിയിലെത്തി അവിടെ നിന്നും ജലമാർഗം പാകിസ്ഥാനിലേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്. തമിഴ്നാട് സ്വദേശികൾ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന ഇവർ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ തങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഇവരെ കണ്ടെത്തുന്നതിനും ഇന്നും വരും ദിവസങ്ങളിലും ശക്തമായ വാഹന പരിശോധന നടത്തണം. ഹോംസ്റ്റേ, റിസോർട്ട്, മറ്റ് ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി സംശയാസ്പദമായിട്ടുള്ളവരെ കണ്ടെത്തി യാത്രാരേഖകൾ പരിശോധിക്കണം. ജില്ലയിലെ തീരദേശ പോലീസ് സ്റ്റേഷനുകളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുകയും കടലോര ജാഗ്രതാ സമിതി പ്രവർത്തകരെ വിവരം അറിയിച്ച് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. ആർത്തുങ്കൽ തോട്ടപ്പള്ളി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ SHO മാർ കടലിൽ ശക്തമായ പട്രോളിംഗ് നടത്തി സംശയാസ്പദമായ യാനങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ടവരെ വിവരം ധരിപ്പിക്കുകയും ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യണം. തീരദേശത്ത് സംശയകരമായ ജലയാനങ്ങൾ കാണുന്നുണ്ടോ എന്ന് റിപ്പോർട്ട് നൽകാൻ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീലങ്കക്കാർ പാകിസ്ഥാനിലേക്ക് കേരളം വഴി കടന്നു പോകുന്നുവെന്ന വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടുമില്ല. നമസ്കാരം.